Good morning, dear children. Today we are going to discuss some problems in exercise 15.1, that is the chapter statistics. Okay, find the mean deviation about mean, find the mean deviation about median. ഇപ്പോഴും നമ്മൾ ചെയ്യുന്ന പ്രോബ്ലം അത് തന്നെയാണ്. അവിടെ നമുക്ക് അൺഗ്രൂപ്ഡ് ഡേറ്റ ആണ് തന്നെ, ഇവിടെ അൺഗ്രൂപ്ഡ് ഡേറ്റ ആണ്. പക്ഷേ നമ്മൾ അതിന്റെ മീൻ കണ്ടുപിടിച്ചിട്ട് വേണം ചെയ്യാൻ. ഓക്കെ, ഇവിടെ ഇപ്പൊ നമുക്ക് ടേബിൾ പോലെ തന്നിരിക്കുകയാണ്. ഫൈൻഡ് ദ മീൻ ഡീവിയേഷൻ അബൌട്ട് ദ മീൻ, ഫിഫ്ത് ക്വസ്റ്റ്യൻ ആണ്. ഫോർത്ത് ക്വസ്റ്റ്യൻ ഹോംവർക്ക് തന്നായിരുന്നു. ഫൈൻഡ് ദ മീൻ ഡീവിയേഷൻ അബൌട്ട് ദ മീൻ ഫോർ ദ ഡേറ്റ ഇൻ എക്സസൈസ് 5 and 6. ഫസ്റ്റ് നമ്മള് ഫിഫ്ത് ക്വസ്റ്റ്യൻ ആണ്. XIFI നമുക്ക് തന്നിട്ടുണ്ട്. ഗ്രൂപ്പ്ഡ് ഡേറ്റ അൺഗ്രൂപ്ഡ് ഡേറ്റയുടെ ആണ് നമ്മൾ ചെയ്തത്. ഇതും ജസ്റ്റ് നമ്മൾ ഗ്രൂപ്പ്ഡ് ഡേറ്റ ആണോ എന്ന് ചോദിച്ചാൽ നമുക്ക് ക്ലാസ് ഇന്റർവെൽസ് തരുന്നതാണ് സാധാരണ ഗ്രൂപ്പ്ഡ് ഡേറ്റയുടെ കൂട്ടത്തിൽ വരുന്നത്. പക്ഷെ ഇവിടെ ഇപ്പൊ നമുക്ക് ജസ്റ്റ് FIXI മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ, മറ്റേ നമ്മൾ ക്ലാസ് മാർക്ക് കണ്ടിട്ടൊക്കെ ആയിരുന്നു കാണുന്നത്. ഇവിടെ ഇപ്പൊ നമുക്ക് XI ഡയറക്റ്റ് തന്നിട്ടുണ്ട്, FIയും തന്നിട്ടുണ്ട്. ഇതിന് നമ്മൾ ഫസ്റ്റ് ഫൈൻഡ് ദ മീൻ എക്സ് ബാർ കണ്ടുപിടിക്കണം. എക്സ് ബാർ കാണുന്ന ഇക്വേഷൻ നമ്മൾ നേരത്തെ ടെൻത്തിൽ പഠിച്ചിട്ടുണ്ട്. എക്സ് ബാർ ഇസ് ഈക്വൽ ടു സിഗ്മ FIXI ബൈ സിഗ്മ FY. ഓക്കെ, FIXI രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്തത് FIXI. സിഗ്മ FIXI എന്ന് പറഞ്ഞ സം ഓഫ് ദ വാല്യൂസ് ഓഫ് FI ഇൻറ്റു XI. ഇതെല്ലാം കൂടെ വന്നിട്ട് അത് ആഡ് ചെയ്യുന്നതാണ് സിഗ്മ FIXI. സിഗ്മ FI എന്ന് പറയുന്ന നമ്പർ ഓഫ് ഒബ്സർവേഷൻസ്, ടോട്ടൽ നമ്പർ ഓഫ് ഒബ്സർവേഷൻസ്, ദാറ്റ് ഈസ് സിഗ്മ FI. ആൻഡ് എക്സ് ബാർ ഇസ് ഈക്വൽ ടു സിഗ്മ XI FI ബൈ സിഗ്മ FI. സിഗ്മ FIXI ബൈ സിഗ്മ FI, ദാറ്റ് ഈസ് 1/25, ദാറ്റ് ഈസ് 350/25, ദാറ്റ് ഈസ് 40. ഇനി അടുത്ത ടേബിളിൽ നമ്മൾ എഴുതുന്നത് XI മൈനസ് എക്സ് ബാർ. അതാണ് ഇവിടെ ഈ ടേബിളിൽ വരുന്നത്, മോഡുലസ് XI മൈനസ് എക്സ് ബാർ. ഈ എക്സ് ബാർ ആണ് 14. ഇവിടെ നമുക്ക് എക്സ് ബാർ ആണ് 14 കിട്ടിയിരിക്കുന്നത്. ദാറ്റ് ഈസ് XI മൈനസ് എക്സ് ബാർ, മോഡുലസ് XI മൈനസ് എക്സ് ബാർ. ഇത് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും വി ഹാവ് ടു ടേക്ക് ഓൺലി ദ പോസിറ്റീവ് വാല്യൂസ്. ഓക്കെ, നമുക്കിത് ചെയ്യുമ്പം XI മൈനസ് 14, ദാറ്റ് ഈസ് 5 മൈനസ് 14, 9 മൈനസ് 9 വരും, 9 എഴുതുള്ളൂ. 10 മൈനസ് 14, ദാറ്റ് ഈസ് -4, വി ഹാവ് ടു ടേക്ക് +4. 15 മൈനസ് 14, ദാറ്റ് ഈസ് 1. 20 മൈനസ് 14, ദാറ്റ് ഈസ് 6. 25 മൈനസ് 14, ദാറ്റ് ഈസ് 11. നെക്സ്റ്റ് ഈസ് FI ഇൻറ്റു മോഡുലസ് XI മൈനസ് 14. മൾട്ടിപ്ലൈ ചെയ്തിട്ട് നമ്മൾ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും 158. ഓക്കെ, ദൻ മീൻ ഡീവിയേഷൻ അബൌട്ട് ദ മീൻ ഇസ് ഈക്വൽ ടു 1/n സിഗ്മ FI ഇൻറ്റു മോഡുലസ് XI മൈനസ് എക്സ് ബാർ, ദാറ്റ് ഈസ് 1/25 ഇൻറ്റു 158, ദാറ്റ് ഈസ് 6.32. ഓക്കെ, സിക്സ്ത് ക്വസ്റ്റ്യനും ഇതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. സിക്സ്ത് ക്വസ്റ്റ്യൻ നിങ്ങൾ ഹോംവർക്ക് ചെയ്യണം. സെവൻത് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ മീൻ ഡീവിയേഷൻ അബൌട്ട് ദ മീഡിയൻ ആണ്. ആ സെവൻത് ക്വസ്റ്റ്യൻ ഞാൻ ചെയ്യാം. അതുപോലെ തന്നെയാണ് എയ്ത്ത് ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. ആ എയ്ത്ത് ക്വസ്റ്റ്യൻ ഹോംവർക്ക് ചെയ്യണം. ഓക്കെ, നെക്സ്റ്റ് വി ഹാവ് ടു ഡു ദ ക്വസ്റ്റ്യൻ നമ്പർ 7. ദെൻ ക്വസ്റ്റ്യൻ നമ്പർ 7, ഫൈൻഡ് ദ മീൻ ഡീവിയേഷൻ അബൌട്ട് ദ മീഡിയൻ ഫോർ ദ ഡേറ്റ. സെവൻത് ക്വസ്റ്റ്യൻ ആണ്, ഫൈൻഡ് ദ മീൻ ഡീവിയേഷൻ അബൌട്ട് ദ മീഡിയൻ. Then first you have to find the median. ആദ്യം നമ്മൾ XI എഴുതി, FI എഴുതി. മീഡിയൻ കണ്ടുപിടിക്കാൻ നമുക്ക് ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി കണ്ടുപിടിക്കണം, ഇല്ലയോ? അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഫ്രീക്വൻസി മാത്രമേ ഉള്ളായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ XI മാത്രമേ ഉള്ളായിരുന്നെങ്കിൽ, നമ്മൾ അസെൻഡിങ് ഓർഡറിലോ ഡിസെൻഡിങ് ഓർഡറിലോ അറേഞ്ച് ചെയ്തിട്ട് നമ്മൾ മീഡിയൻ കണ്ടുപിടിക്കുമായിരുന്നു. ഇവിടെ ഇപ്പം നമുക്ക് അങ്ങനല്ല, FIയും ഉണ്ട് XIയും ഉണ്ട്. അപ്പം നമ്മൾ എന്ത് കണ്ടുപിടിക്കണം? നമ്മൾ സാധാരണ മീഡിയൻ കാണുമ്പം ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി കണ്ടുപിടിക്കും. എങ്ങനെയാണ് ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി കണ്ടുപിടിക്കുന്നത്? ഫ്രീക്വൻസീസ് ആഡ് ചെയ്ത് ഫസ്റ്റ് 8 തന്നെയാണ്. 8 + 6 = 14, 14 + 2 = 16, 16 + 2 = 18, 18 + 2 = 20, 20 + 6 = 26. ഓക്കെ, ക്യുമുലേറ്റീവ് ഫ്രീക്വൻസിയുടെ ലാസ്റ്റ് ഫ്രീക്വൻസി വരുന്നതെന്ന് പറഞ്ഞാൽ ടോട്ടൽ നമ്പർ ഓഫ് ഒബ്സർവേഷൻസ് ആയിരിക്കണം വരുന്നത്. അപ്പം ഇവിടെ ടോട്ടൽ നമ്പർ ഓഫ് ഒബ്സർവേഷൻസ് 26. ഇനിയും ഈ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി എന്ന് നമ്മൾ എങ്ങനെയാണ് നമ്മുടെ XI കണ്ടുപിടിക്കുന്നത്, അല്ലെങ്കിൽ മീഡിയന്റെ ആ ലിമിറ്റ് എടുക്കുന്നത് എങ്ങനെയാണ് നമുക്ക് നോക്കാം. N/2 എന്ന് പറയുന്നത് 26/2 = 13 ഉണ്ട്. N/2, ഇനി N/2 കഴിഞ്ഞിട്ട് വരുന്ന ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി, N/2 എന്ന് പറഞ്ഞാൽ 13 ആണ്.
13 കഴിഞ്ഞിട്ട് വരുന്ന ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി ഏതാണെന്ന് നോക്കുക. 13 കഴിഞ്ഞിട്ട് വരുന്ന ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി ഇവിടെ വരുന്ന 14 ആണ്. ഓക്കെ, നമ്മൾ ലോവർ ലിമിറ്റ് എടുക്കുന്നതാണ് ഈ 14. ഏത് ക്ലാസ് ഇന്റർവെല്ലിലാണോ അതാണ് നമ്മുടെ മീഡിയൻ ക്ലാസ് എന്ന് പറഞ്ഞെടുക്കത്തില്ലേ. അതുപോലെ തന്നെ ഇവിടെ 13 ആണ് n/2. n/2 കഴിഞ്ഞിട്ട് വരുന്ന ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി, അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ഏതാണോ xi, ദാറ്റ് വാല്യൂ ഈസ് ടേക്കൺ ആസ് ദ മീഡിയൻ. ഓക്കെ, ഇവിടെ ഇപ്പം 13 കഴിഞ്ഞിട്ട് വരുന്ന വാല്യൂ എന്ന് പറയുന്ന 14 ആണ്. ആ 14 കറസ്പോണ്ടിങ് ആയിട്ട് വരുന്ന xi ഏതാണോ, ദാറ്റ് ഈസ് ദ മീഡിയൻ. ഓക്കെ, ദെൻ മീഡിയൻ ഇസ് ഈക്വൽ ടു 7. ഇനി നമുക്ക് ഇവിടെ ചെയ്യേണ്ട എന്തുവാ, മോഡുലസ് xi മൈനസ് മീഡിയൻ xi മൈനസ് 7 ഓരോന്നും നമ്മൾ മൈനസ് ചെയ്യണം. എന്നിട്ട് fi ഇൻറ്റു മോഡുലസ് xi മൈനസ് 7 സം കണ്ടുപിടിക്കണം. നമ്മുടെ ഇക്വേഷനകത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ മീൻ ഡീവിയേഷൻ അബൌട്ട് ദ മീഡിയൻ ഇസ് ഈക്വൽ ടു 1/n ഇൻറ്റു സിഗ്മ fi ഇൻറ്റു മോഡുലസ് xi മൈനസ് m. ഞാനിവിടെ എഴുതിയിട്ടുണ്ട് എങ്ങനെയാണ് xi എടുക്കുന്നതെന്ന്. ദ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി ജസ്റ്റ് ഗ്രേറ്റർ ദാൻ 13 ഇസ് 14 ആൻഡ് ദ കറസ്പോണ്ടിങ് വാല്യൂ ഓഫ് x ഈസ് 7, ദാറ്റ് ഈസ് ടേക്കൺ ആസ് ദ മീഡിയൻ. ഓക്കെ, ദെൻ മീൻ ഡീവിയേഷൻ അബൌട്ട് ദ മീഡിയൻ ഇസ് ഈക്വൽ ടു 1/n, ടോട്ടൽ നമ്പർ ഓഫ് ഒബ്സർവേഷൻസ് ഇസ് 26, ദാറ്റ് ഈസ് 1/26 ഇൻറ്റു fi ഇൻറ്റു മോഡുലസ് xi മൈനസ് n, ദാറ്റ് ഈസ് 84. 84/26 ഇസ് ഈക്വൽ ടു 3.23. ഓക്കെ, ദെൻ ക്വസ്റ്റ്യൻ നമ്പർ 8 ഈസ് എ ഹോം വർക്ക് ഫോർ യു. ദെൻ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്പർ 9. ഇസ് ക്വസ്റ്റ്യൻ നമ്പർ 9, ഫൈൻഡ് ദ മീൻ ഡീവിയേഷൻ അബൌട്ട് ദ മീൻ. ഫസ്റ്റ് വി ഹാവ് ടു ഫൈൻഡ് ദ മീൻ. നമ്മൾ ടെൻത്തിലൊക്കെ പഠിച്ച മീൻ കണ്ടുപിടിക്കണം, ദാറ്റ് ഈസ് സിഗ്മ എഫ് ഐ എക്സ് ഐ ബൈ സിഗ്മ എഫ് ഐ. അതാദ്യം കണ്ടുപിടിച്ചിട്ട് വേണം ബാക്കി ഈ രണ്ട് കോളംസ് ചെയ്യാൻ. ഓക്കെ, ദാറ്റ് ഈസ് എക്സ് ഐ, ഇതാണ് ക്ലാസ് ഇന്റർവെൽ. ഇൻകം പെർ ഡേ ഏതാണ്, ദാറ്റ് ഈസ് ക്ലാസ് ഇന്റർവെൽ. ഇൻകം പെർ ഡേ എന്ന് പറഞ്ഞ് എഴുതിയാലും മതി. ഓക്കെ, അതാണ് ക്ലാസ് ഇന്റർവെൽ. ക്ലാസ് ഇന്റർവെല്ല് 0 to 100, 100 to 200, 200 to 300, അങ്ങനെ. ഇത് ക്വസ്റ്റ്യൻ നമ്പർ 9. ദാറ്റ് ഈസ് ക്വസ്റ്റ്യൻ നമ്പർ 9. ഓക്കെ, 100 to 200, 200 to 300, അങ്ങനെ നമുക്ക് 700 to 800. നമുക്ക് അതിന്റെ എക്സ് ഐ എഴുതാം. എക്സ് ഐ ഈസ് ദ ക്ലാസ് മാർക്ക്. എക്സ് ഐ എന്ന് പറയുന്നത് ക്ലാസ് മാർക്ക്. എങ്ങനെയാ ക്ലാസ് മാർക്ക് കാണുന്നത്? അപ്പർ ലിമിറ്റ് പ്ലസ് ലോവർ ലിമിറ്റ് ബൈ 2, ദാറ്റ് ഈസ് 0 + 100/2, ദാറ്റ് ഈസ് 100/2, ദാറ്റ് ഈസ് 50. അടുത്തത് വരുമ്പം 100 + 200/2, ദാറ്റ് ഈസ് 300/2, ദാറ്റ് ഈസ് 150. അങ്ങനെ പോകും. എല്ലാം അപ്പർ ലിമിറ്റ് പ്ലസ് ലോവർ ലിമിറ്റ് ബൈ 2 ആണ് എക്സ് ഐ. ഇനി എഫ് ഐ നമുക്ക് ക്വസ്റ്റ്യൻ ആക്കി തന്നിട്ടുണ്ട്. 4, 8, 9, 10, 7, 5, 4, 3. സിഗ്മ എഫ് ഐ എന്ന് പറയുന്നത് 50 ആണ് വരുന്നത്. ഓക്കെ, ഇനി അടുത്തത് എക്സ് ഐ എഫ് ഐ കാണണം. എക്സ് ഐ ഇൻറ്റു എഫ് ഐ, ഇത് രണ്ടുകൂടെ മൾട്ടിപ്ലൈ ചെയ്ത് എഴുതുക. എക്സ് ഐ ഇവിടെ വരെ നമ്മൾ ടെൻത്തിൽ പഠിച്ചിട്ടുള്ളതാണ്. എക്സ് ഐ ഇൻറ്റു എഫ് ഐ കാണുന്നത് വരെ. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് എക്സ് ബാർ കണ്ടുപിടിക്കണം. എക്സ് ബാർ ഇസ് ഈക്വൽ ടു സിഗ്മ എഫ് ഐ എക്സ് ഐ ബൈ സിഗ്മ എഫ് ഐ, ദാറ്റ് ഈസ് 17900/5 എന്ന് പറയുന്ന 358 കിട്ടും. അടുത്ത സ്റ്റെപ്പ് തൊട്ട് നമ്മൾ പഠിച്ചതല്ല. ഫസ്റ്റ് യു ഹാവ് ടു ഫൈൻഡ് എക്സ് ബാർ, ദെൻ ഫൈൻഡ് ദ മീൻ ഡീവിയേഷൻ അബൌട്ട് ദ മീൻ. ഫൈൻഡ് ദ മീൻ ഡീവിയേഷൻ അബൌട്ട് ദ മീൻ, ദാറ്റ് ഈസ് എക്സ് ഐ മൈനസ് 358. എക്സ് ഐ മൈനസ് 358 ഈസ് ദ മീൻ. ദാറ്റ് ഈസ് എക്സ് ഐ മൈനസ് 358. ഓരോ എക്സ് ഐയും മൈനസ് 358 ചെയ്യും. ദാറ്റ് ഈസ് 50 - 358, ദാറ്റ് ഈസ് 308. 150 - 358, ദാറ്റ് ഈസ് 208. അങ്ങനെ ചെയ്ത് വരുമ്പോൾ നമുക്ക് എക്സ് മോഡുലസ് എക്സ് ഐ മൈനസ് എക്സ് ബാർ, ദാറ്റ് ഈസ് എക്സ് ഐ മൈനസ് എക്സ് ബാർ കിട്ടും മോഡുലസ്. ഓക്കെ, നെക്സ്റ്റ് ഈസ് എഫ് ഐ ഇൻറ്റു മോഡുലസ് എക്സ് ഐ മൈനസ് എക്സ് ബാർ, ദാറ്റ് ഈസ് എഫ് ഐ. ഇതും ഈ എഫ് ഐ കൂടെ മൾട്ടിപ്ലൈ ചെയ്യണം. 4 × 308, 8 × 208, 9 × 108, 10 × 8, അങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യണം. നെക്സ്റ്റ് ഈ സിഗ്മ എഫ് ഐ, ഇതിന്റെ എല്ലാം കൂടെ സം ആണ് 7, 8, 9, 6. ഓക്കെ, ഇനി നമ്മുടെ ഇക്വേഷൻ അപ്ലൈ ചെയ്താൽ മതി.
mean deviation about the mean is equal to 1 by n into sigma fi modulus xi minus x bar is equal to 1 by 50 into 7896, that is 157.92. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ ഇത് തന്നെയാണ് ചെയ്യുന്നത്, ഇതേ മെത്തേഡ് തന്നെയാണ്. അടുത്ത രണ്ട് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് മീൻ ഡീവിയേഷൻ അബൌട്ട് ദ മീഡിയൻ കാണാനാ. ഫസ്റ്റ് യു ഹാവ് ടു ഫൈൻഡ് ദ മീഡിയൻ. മീഡിയൻ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നിങ്ങൾ ചെയ്തിട്ടുണ്ട് നേരത്തെ. മീഡിയൻ തന്നിട്ട് ഞാൻ അങ്ങ് തുടക്കുക. ഓക്കെ, മീഡിയൻ മീഡിയൻ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ മീഡിയൻ ഇസ് ഈക്വൽ ടു മീഡിയൻ ഇസ് ഈക്വൽ ടു 10 പഠിച്ചിട്ടുണ്ട്, എൻ പ്ലസ് എൻ ബൈ ടു മൈനസ് സി എഫ് ബൈ എഫ് ഇൻറ്റു എച്ച്. ഇതാണ് മീഡിയൻ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. അപ്പൊ ഇവിടെ നമ്മളെ കോളംസ് എഴുതി ആദ്യം ക്ലാസ് ഇന്റർവൽ എഴുതണം, അത് കഴിഞ്ഞിട്ട് ഫ്രീക്വൻസി എഴുതണം. നെക്സ്റ്റ് ഈസ് ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി. ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി എഴുതിയിട്ട് ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി നമ്മൾ എൻ ബൈ ടു കഴിഞ്ഞിട്ട് വരുന്ന ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി ഏതാണോ അതാണ് നമ്മുടെ മീഡിയൻ ക്ലാസ്. ഓക്കെ, മീഡിയൻ ക്ലാസ് എടുത്തിട്ട് നിങ്ങൾ അതിന്റെ ലോവർ ലിമിറ്റാണ് എൽ. എന്തെങ്കിലും ഡൗട്ട് അതിനകത്ത് വരുന്നെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, ഈ ഇക്വേഷൻ യൂസ് ചെയ്തിട്ട് നമ്മൾ ആദ്യം മീഡിയൻ കണ്ടുപിടിക്കണം. മീഡിയൻ കണ്ടുപിടിച്ചിട്ട് ബാക്കി ഇത് ചെയ്യുന്ന മീഡിയൻ ആ എക്സ് ഐ മൈനസ് മീഡിയൻ പിന്നെ എഫ് ഐ ഇൻറ്റു എക്സ് ഐ മൈനസ് മീഡിയൻ. ഓക്കെ, അത് ഇതുപോലെ തന്നെയാണ് ബാക്കി ചെയ്യുന്നത്, നിങ്ങൾ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഡൗട്ട് വരുന്നെങ്കിൽ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചാൽ മതി കേട്ടോ. അത് അത് 12th ക്വസ്റ്റ്യൻ വരെയുണ്ട്, അതങ്ങ് കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.